ഉണ്ടാക്കിയെടുക്കുന്ന നെല്ല് നമുക്ക് പാകം ചെയ്ത് കഴിക്കണമെങ്കിൽ കലം വേണം. കലം ഉണ്ടാക്കുന്ന ആളുകളെ ബഹുമാനിക്കണം. അതേപോലെ നമ്മൾ അവരെ ഏറ്റവും കൂടുതൽ അപമാനിച്ചു. നമ്മൾ ചീത്ത വിളിക്കുന്ന സമയത്ത് കൂടെ ആ രീതിയിൽ അപമാനിച്ചത് ഇന്നും നിലനിൽക്കുന്ന ഒരേ ഒരു കുലഭക്തി ബ്രാഹ്മണ കുലഭക്തിയാണ്, പൂജാഭക്തി. കാര്യം അതിനകത്ത് അധികം അധ്വാനത്തിന്റെ ആവശ്യമില്ല, വേരുള്ള കാര്യമില്ല. അത് മാത്രമല്ല അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടും, ബഹുമാനം കിട്ടും. അപമാനിക്കപ്പെട്ട ഒരു ജനത നാട് വിട്ട് പോയതുകൊണ്ടാണ് കേരളത്തിൽ കൃഷി ഇല്ലാതെ പോയത്. അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഹിന്ദു മതത്തിലാണ് എന്നാണ് എൻ്റെ വലിയ അഭിപ്രായം. ഞാനതുകൊണ്ട് കൃഷിയെ കുറിച്ച് ഒരു കവിതയാണ് കൃഷി. ഒരു കുറച്ച് കുട്ടികൾ വയല് കാണുന്നത് നമ്മുടെ വയലില്ല, എല്ലാ വയലും വയലുകളെല്ലാം 80 വർഷം വരെയുള്ള തമാശയുണ്ട്. 10-30 വർഷമായിട്ട് എല്ലാ ദിവസവും ആകാശവാണിക്ക് വയലുപേരും പരിപാടി നടത്തിയത് വയലുകൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. പഠനയാത്ര പഠനയാത്ര വിദൂരദേശത്തേക്ക് വയലു കാണുവാൻ പോകുന്നു കുട്ടികൾ. മുടിവടിച്ചു ലോഹക്കുട ചൂടിയ മലകൾ കണ്ട് ഒടിയുഷ്ണവും തോളിൽ ചുമന്നുകൊണ്ട് ഇതുവഴി വന്ന കാറ്റിൽ കുളിച്ച് മലിനയാമ്പുഴ തീരത്തു തുപ്പിയ കഠിനകാല കഫത്തിൽ ചവിട്ടി ചിറകൊടിഞ്ഞു നിലത്തേക്കു വീണ പറവ ചീറ്റും കരച്ചിലിൽ മുട്ടി ഹരിതവക്ഷോജ നാസികാഛേദനം മരമറിഞ്ഞ വിഷാദത്തിൽ മുങ്ങി പഠനയാത്രയ്ക്ക് ദൂരദേശത്തേക്ക് വയലു കാണുവാൻ പോകുന്നു കുട്ടികൾ. ഇവിടെയെന്നു തിരക്കുന്നു കണ്ണുകൾ, അവിടെയെല്ലാം വരണ്ട നിശൂന്യത. ഒരു കിളിയൊച്ച കാക്കുന്നു കാതുകൾ, പൊടിയ മൗനം ജ്വലിപ്പിച്ചു ദിക്കുകൾ. ഒടുവിലായിരം കാതം കടക്കവേ വയലുപോലെ ഒരു സ്വപ്നം വിരിയുന്നു. വെയിലു തീയാട്ടമാടും കൃഷിയിടം, കറുകറുത്ത മനുഷ്യർ മനോഹരർ. വിവിധ വിത്തുകൾ ശേഖരിച്ച് ഓമനിച്ച് വിത നടത്തി വിളയിച്ച പോകലം. ചെറുമരം മന്ദരികൾക്കു ജീവിതം, കരിയുമൊത്ത് കലാശിച്ച കണ്ടടം. കളപറിക്കുവാൻ ഞാറുനടാൻ ഇടക്കിള നടത്താൻ പഠിച്ച വിദ്യാലയം. തലചരിച്ചും നിവർത്തിയും താഴ്ത്തിയും കുടി ചെടികൾ പാൽക്കുടം കാറ്റത്തു തോറ്റിയും ഇരുളിലും വെള്ളിവെട്ടമായി മിന്നിയും വിഭവസാഗരം തീർത്തു മതിക്കുന്നു പഠനയാത്ര വിദൂരദേശത്തേക്ക് വയലു കാണുവാൻ പോകുന്നു കുട്ടികൾ. ഒരിടമങ്ങനെ കണ്ണെത്താ ദൂരത്ത് മുളകുപാടങ്ങൾ കാത്തിരിക്കുന്നു. മറുവയൽ വള്ളി ചുറ്റി പുണരുന്ന പയറുപൂക്കളാൽ നീരിച്ച താഴ്വര. മുതിര ജീരകം പെൺപരുത്തി തിന കതിരുവന്ന ഞവര ചോളം മല്ലി. മിഴികളിൽ മലർക്കാലം സ്വരൂപിച്ച് പരിധി വിട്ടു കളിക്കുന്നു കുട്ടികൾ. ഇനിയും ഇത്തിരി പോയാൽ മാന്തോപ്പുകൾ, മധുവിനിയുന്ന പപ്പായ തോട്ടങ്ങൾ. പൊടി നിറഞ്ഞപ്പോൾ ചെഞ്ചീരക്കാടുകൾ, മധുരനാരകക്കാവുകൾ വാഴകൾ. വഴുതന ചേന ചേമ്പ് കിടങ്ങുകൾ, പവനണിഞ്ഞ പാവൽ പന്തൽ പ്ലാവുകൾ. മണിയടിച്ചു തിരിച്ചു വിളിച്ചിട്ടും മതിവരാതെ നടക്കുന്നു കുട്ടികൾ. ഇനിയൊരിക്കൽ വിദേശ രാജ്യത്തേക്ക് കടലു കാണുവാൻ പോകുന്നു കുട്ടികൾ.